അശ്വതി ഐവറിയുടെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങളുടെ സ്ഥലം വന്ന് ട്രിവാൻഡ്രത്താണ്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ പോസിബിളാണ്. ട്രാൻസ്പോർട്ടേഷന് ഓരോ ബോക്സിനും വരുന്നത് 300 രൂപ വെച്ചാണ്. ഇന്ന് സെയിലിനായിട്ട് വന്നിട്ടുള്ളത് കുറച്ച് ആഫ്രിക്കൻ ലവ് ബേർഡ്സും കുറച്ച് സ്മാൾ കുണൂർസും കോക്കട്ടൈൽസുമാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇന്ന് ആദ്യമായി സെയിലിന് വന്നിട്ടുള്ളത് ലൂട്ടിനോ കോക്കട്ടൈലിൻ്റെ ഒരു ബ്രീഡിംഗ് സെറ്റാണ്. ലൂട്ടിനോ കോക്കട്ടൈലിൻ്റെ 2 വയസ്സ് പ്രായമുള്ള ഒരു ബ്രീഡിംഗ് സെറ്റാണിത്. 2 വട്ടം ബ്രീഡായിട്ടുള്ള ബ്രീഡിംഗ് സെറ്റാണിത്. ഈ ബേഡ്സുകൾ രണ്ടും നല്ല ഹെൽത്തി ആയിട്ടുള്ള ബേഡുകളാണ്. ബേഡിനെ കൊണ്ടുപോകുന്നവർക്ക് ഉടൻ തന്നെ ബ്രീഡിംഗ് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റിയ കണ്ടീഷനുള്ള ബേഡുകളാണ്. ഈ ബ്രീഡിംഗ് സെറ്റിന് വരുന്ന വില 2200 രൂപയാണ്. ലൂട്ടിനോ കോക്കട്ടൈലിൻ്റെ തന്നെ 3 പെയറുകൾ കൈവശമുണ്ട്. 3 പേരും കൂടെ ഒരുമിച്ചെടുത്ത് കഴിഞ്ഞാൽ പെയറിന് 2000 രൂപ വെച്ച് നൽകുന്നതാണ്. ബേഡിന് DNA എടുത്തിട്ടില്ല. ബേഡിനെ ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറുമായി ബന്ധപ്പെട്ട് ഉടൻ തന്നെ ബേഡിനെ ബുക്ക് ചെയ്യാവുന്നതാണ്. അടുത്തതായി സെയിലിന് വന്നിട്ടുള്ളത് സ്മാൾ കൊണൂറിൻ്റെ ഒരു പെയറാണ്. സ്മാൾ കൊണൂറിൻ്റെ 8 മാസം പ്രായമുള്ള യെല്ലോ സൈഡഡ് കൊണൂർ മെയിലും പൈനാപ്പിൾ കൊണൂർ ഫീമെയിലുമായിട്ടുള്ള ഒരു പെയറാണിത്. യെല്ലോ സൈഡഡ് കൊണൂറും പൈനാപ്പിൾ കൊണൂറും 2 ബേഡുകളും നല്ല റെട്രാക്ടറിൽ വന്നിട്ടുള്ള പെയറാണിത്. ബേഡുകൾ രണ്ടും നല്ല ക്വാളിറ്റിയുള്ള ബേഡാണിത്. ഈ ബേഡുകൾ രണ്ടും നാച്ചുറലി ബോണ്ടഡ് ആയിട്ടുള്ള പെയറാണ്. ഈ ബേഡിനെ കൊണ്ടുപോകുന്നവർക്ക് 4 മാസത്തിനുള്ളിൽ തന്നെ ബ്രീഡിംഗ് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റിയ പെയറാണ്. ഈ പെയറിന് വരുന്ന വില 3200 രൂപയാണ്. ബേഡിനെ കണ്ട് ഇഷ്ടപ്പെട്ടവർക്ക് സ്ക്രീനിൽ കാണുന്ന നമ്പറുമായി ബന്ധപ്പെട്ട് ബേഡിനെ ഉടൻ തന്നെ ബുക്ക് ചെയ്യാവുന്നതാണ്. അടുത്തതായി സെയിലിന് വന്നിട്ടുള്ളത് ആഫ്രിക്കൻ ലവ് ബേഡിൻ്റെ ലൂട്ടിനോ ഓറഞ്ച് പീച്ച് വെറൈറ്റിയിൽപ്പെട്ട ഒരു ബ്രീഡിംഗ് സെറ്റാണ്. ബേഡുകൾ രണ്ടിനും 1.5 വയസ്സ് പ്രായമുള്ള ഒരു ബ്രീഡിംഗ് സെറ്റാണിത്. ബേഡ്സുകൾ രണ്ടും നല്ല ഹെൽത്തിയും നല്ല ക്വാളിറ്റിയിലും വന്നിട്ടുള്ള ഒരു പെയറാണിത്. ഒരു തവണ ബ്രീഡായിട്ടുള്ള ഒരു പെയറാണിത്. കൊണ്ടുപോകുന്നവർക്ക് ഉടൻ തന്നെ ബ്രീഡിംഗ് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റിയ കണ്ടീഷനിലുള്ള ഒരു പെയറാണിത്. ബേഡുകൾക്ക് DNA എടുത്തിട്ടില്ല. നാച്ചുറലി പെയറായ ഈ പെയറിന് വരുന്ന വില 1200 രൂപയാണ്. ബേഡിനെ കണ്ട് ഇഷ്ടപ്പെട്ടവർക്ക് സ്ക്രീനിൽ കാണുന്ന നമ്പറുമായി ബന്ധപ്പെട്ട് ബേഡിനെ ഉടൻ തന്നെ ബുക്ക് ചെയ്യാവുന്നതാണ്. അടുത്തതായി സെയിലിന് വന്നിട്ടുള്ളത് ആഫ്രിക്കൻ ലവ് ബേഡിൻ്റെ തന്നെ ഒരു പെയറാണ്. ആഫ്രിക്കൻ ലവ് ബേഡിൻ്റെ ഫിഷർ വെറൈറ്റിയിൽപ്പെട്ട പെയറാണിത്. ഗ്രീൻ ഫിഷർ ഒപ്പലയൻ ഫീമെയിലും യെല്ലോ ഫിഷർ സേബിൾ ഹെഡ് മെയിലുമായിട്ടുള്ള ഒരു പെയറാണ്. ബേഡുകൾക്ക് രണ്ടും DNA എടുത്തിട്ടില്ല. 2 ബേഡുകൾക്കും 1.25 വയസ്സ് പ്രായമുള്ള പെയറാണ്. കൊണ്ടുപോകുന്നവർക്ക് ഉടൻ തന്നെ ബ്രീഡിംഗ് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റിയ കണ്ടീഷനിലുള്ള ബേഡാണിത്. ബേഡുകൾ രണ്ടും നല്ല ഹെൽത്തി ആയിട്ടുള്ള ബേഡാണ്. 2 ബേഡുകളും നല്ല ക്വാളിറ്റിയിൽ വന്നിട്ടുള്ള പെയറാണിത്. ഈ പെയറിന് വരുന്ന വില 1600 രൂപയാണ്. ബേഡിനെ കണ്ട് ഇഷ്ടപ്പെട്ടവർക്ക് സ്ക്രീനിൽ കാണുന്ന നമ്പറുമായി ബന്ധപ്പെട്ട് ബേഡിനെ ഉടൻ തന്നെ ബുക്ക് ചെയ്യാവുന്നതാണ്. അടുത്തതായി സെയിലിന് വന്നിട്ടുള്ളത് ആഫ്രിക്കൻ ലവ് ബേഡിൻ്റെ തന്നെ ഫിഷർ വെറൈറ്റിയിൽപ്പെട്ട ഒരു പെയറാണ്. ആൽബിനോ ഫിഷർ ഫീമെയിലും
ആൽബിനോ സ്പ്ലിറ്റ് ഫിഷർ മെയിലുമായിട്ടുള്ള പെയറാണ്. ഈ ബേഡുകൾ നാച്ചുറലി ബോണ്ടഡ് ആയിട്ടുള്ള ഒരു പെയറാണ്. ബേഡുകൾ രണ്ടും നല്ല ക്വാളിറ്റിയിൽ വന്നിട്ടുള്ള പെയറാണ്. ബേഡുകൾക്ക് 1.5 വയസ്സ് പ്രായമുണ്ട്. കൊണ്ടുപോകുന്നവർക്ക് ഉടൻ തന്നെ ബ്രീഡിംഗ് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റിയ കണ്ടീഷനിലുള്ള പെയറാണ്. ഈ പെയറിന് വരുന്ന വില 1600 രൂപയാണ്. ഈ ബേഡിനെ കണ്ട് ഇഷ്ടപ്പെട്ടവർക്ക് സ്ക്രീനിൽ കാണുന്ന നമ്പറുമായി ബന്ധപ്പെട്ട് ഉടൻ തന്നെ ബേഡിനെ ബുക്ക് ചെയ്യാവുന്നതാണ്. വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി. ബേഡ്സിനെ വളർത്തുന്നതിനെക്കുറിച്ച് എന്തെങ്കിലും ഡൗട്ടോ അതിൻ്റെ ഫുഡുകളെക്കുറിച്ച് എന്തെങ്കിലും ഡൗട്ടോ ഉള്ളവർക്ക് എൻ്റെ നമ്പറുമായി ബന്ധപ്പെടാം. താങ്ക് യു ഫോർ ഓൾ.